കീ എടുത്തായിരുന്നു. ഏതിന്റെ കീയാ അതിനകത്ത് എടുക്കുക? അത് അതിനകത്ത് ഇട്ടേക്കും അല്ലേ. ഹലോ, നമസ്കാരം. സിമ്പിൾ തുണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? നമ്മള് കാറിന്റെ വീഡിയോ ആരും ചെയ്യുന്നില്ലെന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കാറിന്റെ 1-2-3 കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പം കാർ ഞാൻ നിർത്തിയിട്ടിട്ട് ഞാൻ 2 ആഴ്ചയ്ക്ക് മേളിലായി. അപ്പോൾ സാധാരണ കാറ് ഞാൻ നിർത്തിയിട്ട് ഞാൻ ആഴ്ചയിൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കുന്ന പെട്രോൾ വണ്ടിയാണ്. എന്നാലും ഞാൻ ആഴ്ചയിലൊക്കെ ഒന്ന് എടുത്ത് പുറത്തേക്കൊക്കെ പോവുകയൊക്കെ ചെയ്യുന്ന. 2 ആഴ്ചയ്ക്ക് മേൽ 2.5 ആഴ്ച അല്ലേ ഉണ്ണി? 2.5 ആഴ്ച കഴിഞ്ഞപ്പോൾ നമ്മൾ അനക്കാതിട്ടേക്കാം. അപ്പോൾ ഇങ്ങനെ ഇട്ടിരിക്കുമ്പോൾ സാധാരണ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളും പിന്നെ അപ്പം നമ്മൾ എന്തൊക്കെയാണ് സാധനം വന്ന ഉടനെ ചെയ്യേണ്ടതെന്നും ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആദ്യം ഇങ്ങനെ ഇതുപോലൊരു സ്ഥലത്ത് നിർത്തിയിട്ടേക്കാം. സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പം ഇതുപോലൊരു സ്ഥലത്ത് നമ്മൾ വണ്ടി നിർത്തിയിട്ടിരിക്കുമ്പോൾ ഈ വണ്ടിക്കകത്ത് പൂച്ചയും കാര്യങ്ങളും, പൂച്ച അല്ലെങ്കിൽ എലി അല്ലെങ്കിൽ എന്തെങ്കിലും ജീവികൾ കയറിയിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ ആദ്യം വന്ന ഉടനെ ചാടി ഓടി വണ്ടിയിലോട്ട് കയറാതെ ജസ്റ്റ് വണ്ടിയിലൊക്കെ ഒരു തട്ടൊക്കെ തട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇറങ്ങി പോകുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ വരുമ്പോൾ തന്നെ എലിക്കാഷ്ടമോ അങ്ങനെ പൂച്ചയുടെ പാടുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കുക. പ്രധാനമായിട്ട് പൂച്ചയുടെ കാര്യം ഞങ്ങൾ ഇതുപോലെ ദിവസം വീട്ടിലായിരുന്ന സമയത്ത് അന്ന് തലേന്ന് വണ്ടി കൊണ്ട് നിർത്തിയതാണ്. പിറ്റേന്ന് എടുത്തുകൊണ്ട് പോകുമ്പോൾ ഞാൻ പൂച്ചയുടെ ഒച്ച കേൾക്കുന്നു. വണ്ടി മുന്നോട്ട് എടുത്തപ്പോൾ പൂച്ച കരയുന്നു. അങ്ങനെ വണ്ടി നിർത്തി. പിന്നെ ബോണറ്റിൻ്റെ അവിടെ നിന്ന് പൂച്ച എടുത്ത് മാറ്റിയതിന് ശേഷമാണ് ഞാൻ തുറന്നപ്പോൾ തന്നെ ഇറങ്ങി ഓടി. അതിന് ശേഷമാണ് പോകുന്നത്. പിന്നെ പൂച്ച എൻ്റെ ഫാനിൻ്റെ ഇടയിലൊക്കെ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ചടങ്ങായി മാറി. ഞങ്ങൾ ദൂരയാത്ര പോകാൻ തുടങ്ങുമായിരുന്നു. നമ്മൾ വന്നപ്പോൾ പോലും പൂച്ച ഇറങ്ങി മാറിയില്ല. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം വണ്ടി തുറന്നിട്ട് ആദ്യമേ തന്നെ നമ്മൾ ഒരിക്കലും സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. നമ്മൾക്ക് കുറേ ദിവസമായാലും നിർത്തിയത്. ഇപ്പോൾ നമ്മൾ ബോണറ്റ് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കാം. ഇതിനകത്തൊക്കെ എന്തൊക്കെയാണുള്ളതെന്ന് അറിയുന്നത്. ഇവിടെ ഇങ്ങനെ തുറക്കാൻ നേരത്തെ അറിയാൻ പാടാത്തൊരു ഇവിടെ ഇങ്ങനെ സാധനമുണ്ട്, ചെറിയൊരു ലിവർ പോലെ. അതിങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നും കാണില്ല. കൈയൊക്കെ ഇടുമ്പോൾ സൂക്ഷിക്കണം. കാരണം നല്ല പാമ്പൊക്കെ കയറിയിരിക്കുന്നുണ്ടെങ്കിൽ അനക്കാതിട്ടേക്കുമല്ലേ. ഈ ഭാഗമൊക്കെ ശ്രദ്ധിക്കുക. ഇതാണ് വയറിങ്ങിൻ്റെ ഈ ഭാഗമൊക്കെ വരുമ്പോഴേ ഇവിടേക്കാണ് എലി കയറാനും സാധ്യതയുള്ളത്. എലിയൊക്കെ ഈ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ ഈ ഭാഗത്തേക്ക് ഉണ്ടാവുക. ഇപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. കണ്ടില്ലേ? വണ്ടിക്കകത്തുള്ള പ്രധാന 2-3 സാധനങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ നോബ് കണ്ടോ? ഇതിങ്ങനെ വലിച്ചു നോക്കി ഇതിനകത്തു നിന്നാണ് നമ്മൾ ഓയിൽ ചെക്ക് ചെയ്യേണ്ടത്. ഇതിനകത്താണ് ഓയിൽ അറിയുക. നമ്മളന്ന് സ്കൂട്ടറിൻ്റെ ഓയിൽ നോക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നു. ഇതൊന്ന് തുടച്ചിട്ട് ഇതുണ്ട്. ഈ ഒരു പോയിൻ്റ് കണ്ടോ? ഈ ഒരു പോയിൻ്റ് വരെയാണ് കറക്റ്റ് ലെവൽ വരുന്നത്. നമ്മൾ ഇറക്കി എടുത്ത് കഴിയുമ്പോൾ ഓയിൽ ലെവലൊക്കെ പക്കയാണ്. കണ്ടോ ഈ പോയിൻ്റ് വരെ ഓയിലുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടോ ഓയിലൊന്നും പ്രശ്നമൊന്നുമില്ല. വിസ്കോസിറ്റി ഒക്കെ ഉണ്ട്. നമ്മൾ തിരിച്ചിടുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് തന്നെ തിരിച്ച് ഉറക്കി വെക്കണം. ഇതാണ് ഓയിൽ നോക്കുന്നത്. ഷർട്ടേ തൂക്കരുത്. ഷർട്ടേ തൂക്കത്തില്ല. ഇത് പിന്നെ തിരിച്ച് അതുപോലെ തന്നെ കയറ്റി വെക്കണം. തുറന്നു വെച്ചിട്ട് പോലെ. ഇത് ബ്രേക്കിൻ്റെ ഫ്ലൂയിഡ് ഒഴിക്കുന്ന നോവാണ്. ഇത് നമ്മളെ വൈപ്പറിൻ്റെ വെള്ളം അടിക്കത്തില്ലേ, വൈപ്പർ വാഷർ വെള്ളം നിറയ്ക്കുന്നതാണ്. ഇത് തമ്മിൽ മാറിപ്പോകരുത്. ഇത് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ബ്രേക്കൊന്നും കിട്ടത്തില്ല. സർവീസിന് സമയമായി കിടക്കുവാണ്. കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഈ മാസം ലാസ്റ്റ് ഒന്ന് സർവീസ് കൊടുക്കണം. സമയമായിട്ടുണ്ട്, കിലോമീറ്റർ ആയിട്ടില്ല. ഈ മാസം ലാസ്റ്റ് അല്ലേ? അടുത്ത മാസം ആദ്യം കൊടുക്കാം. അതായിരിക്കും നല്ലത്. നമ്മൾ പോകുന്നതിന് മുന്നേ കൊടുക്കാം. പിന്നെ ഇതാണ് കൂളന്റ്. എസിയുടെ കൂളന്റ് അല്ലേ, എസിയുടെ പൈപ്പ് ഇതാ. ഇത് കൂളന്റ് എന്ന് വെച്ചാൽ റേഡിയേറ്ററിൽ നിന്ന് അധികം വരുന്നതിനകത്ത് അതൊക്കെ കുറേ വിശദമായിട്ട് പറയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കൂളന്റ് ഇതിനകത്ത് നമ്മൾ ഒഴിക്കുന്നത്. ഇത് ബാറ്ററി. നമ്മൾ കുറേ നാൾ വർഷങ്ങളോളം നിർത്തിയിട്ടിട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ ബാറ്ററി ഊരി വെച്ചിട്ട് പോകുന്ന ഏറ്റവും നല്ലത്. ഇപ്പോൾ പെട്രോൾ വണ്ടിയൊന്നും അത്ര പ്രശ്നം വരത്തില്ല. ഒരു 2-3 ആഴ്ചയൊന്നും നിർത്തിയിട്ടെന്ന് പറഞ്ഞ് വലിയ പ്രശ്നങ്ങൾ വരത്തില്ല. പക്ഷേ ഡീസൽ വണ്ടിയാണെങ്കിൽ പിന്നെ ഈ സെൻട്രൽ ലോക്കുള്ള വണ്ടികളാണെങ്കിലും ചില പണി കിട്ടാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ പുതിയ ബാറ്ററിയാകുമ്പോൾ വലിയ പ്രശ്നമില്ല. കരിയിലുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ അടയ്ക്കുമ്പോഴൊക്കെ എന്തുണ്ട്, ഇതിൻ്റെ മണ്ട ഒന്ന് കൂടി വെച്ച് വൃത്തിയാക്കേണ്ട സമയമായി. അപ്പം നമുക്ക് ഇങ്ങനെ തന്നെ വെച്ച് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അടയ്ക്കുന്നില്ല, സ്റ്റാർട്ട് ചെയ്ത് ജസ്റ്റ് നോക്കാം. അടുത്തോട്ടോ കാണിച്ച അടുത്തൊരു കാര്യം.
നമ്മൾ കുറേ ദിവസം നിർത്തിയിട്ടായിരുന്നല്ലേ. ജസ്റ്റ് ഓണ കീ എവിടെ? കീ കാണുന്നില്ല. കീ എവിടെ? ഓ, എൻ്റെ പോക്കറ്റിൽ. അപ്പോൾ കുറേ ദിവസം നമ്മൾ നിർത്തിയിട്ടിരുന്നല്ലേ. ഓൺ ആക്കുന്നതിന് മുന്നേ ജസ്റ്റ് ന്യൂട്രാണോ നോക്കുക, ലൈറ്റൊക്കെ കത്തുന്നുണ്ടോ എന്ന് നോക്കുക. കണ്ടില്ലേ, ലൈറ്റൊക്കെ തെളിയുന്നുണ്ട്, ബാറ്ററി പ്രശ്നമൊന്നുമില്ല. ന്യൂട്രാണോ നോക്കിയതിന് ശേഷം ആക്സിലേറ്റർ നമ്മൾ കൊടുക്കാനേ പാടില്ല. നമ്മൾ സ്കൂട്ടറിനെ പോലെ തന്നെ ആക്സിലേറ്റർ കൊടുക്കാൻ പാടില്ല. കണ്ടില്ലേ, ഞാൻ ആക്സിലേറ്റർ കൊടുത്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. കണ്ടോ? അപ്പോൾ ആ ഒരു RPM ഇങ്ങനെ കയറിയിട്ട് പതുക്കെ താഴേക്ക് വരും. വാ, നമുക്ക് നോക്കാം. എന്തെങ്കിലും സൗണ്ടോ കാര്യങ്ങളോ മാറ്റം ഉണ്ടോ എന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, വലിയ സൗണ്ടൊന്നുമില്ല, സാധാരണ പോലെ തന്നെ. അപ്പോൾ ഇത്രേ ഉള്ളൂ. വണ്ടി കുറേ ദിവസം നിർത്തിയിട്ടിരുന്ന സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യം ഇങ്ങനെയാണ്. പിന്നെ കുറേ ദിവസം നിർത്തിയിട്ടിരുന്നല്ലേ, ഒന്ന് മുമ്പോട്ടും പുറകോട്ടും ഇളക്കിയിടുന്നത് നന്നായിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ പുറകിലത്തെ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഒക്കെ ഇട്ടിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ പുറകിലത്തെ ബ്രേക്ക് ജാം ആവാൻ സാധ്യതയുണ്ട്. അതായത് നമ്മൾ ജസ്റ്റ് ഒന്ന് അത് ഇതുവരെ എടുക്കുന്നില്ല. അവിടെ ഞാൻ ബെൽറ്റൊന്നും ഇടാൻ. നല്ല അഴുക്കുണ്ടല്ലേ. നല്ല അഴുക്കുണ്ട്. അതിനുശേഷം ചില നമ്മൾ പ്രധാനമായിട്ട് വേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതുപോലെ വണ്ടി ഇട്ടിട്ട് എടുക്കുമ്പം ഈ റബ്ബറും തോട്ടമുള്ള ഭാഗത്തൊക്കെ ഒരുതരം മണ്ണുണ്ട്. നമ്മുടെ പെട്രോളിൻ്റെ പൈപ്പ് മാത്രം നോക്കി തുളയ്ക്കുന്ന ചില ടീമുകളുണ്ട്. അപ്പോൾ അവർ തുളച്ചിട്ടുണ്ടോ എന്നറിയാൻ നമ്മൾ കീ ഓൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം. പെട്രോൾ ലീക്ക് ഉണ്ടെങ്കിൽ കുഞ്ഞി നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നമൊന്നുമില്ല. അത് ഒഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും നമ്മുടെ ഒരു 500 രൂപ തീർന്നു കിട്ടും. അപ്പം നമ്മൾ അതിന് നമുക്ക് പ്രതിവിധി ഒന്നും നിലവിലില്ല. കാരണം പെട്രോളിനകത്ത് അടങ്ങിയിരിക്കുന്ന എന്തോ ഒരു സംഭവമുണ്ട്. അതെന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ആ പെട്രോൾ അടങ്ങിയിരിക്കുന്ന ഏതോ ഒരു കെമിക്കൽ ഈ വണ്ടിന് ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. അതിന് കഴിക്കാനുള്ള സാധനമെന്ന് പറഞ്ഞ് ഓടി വന്ന് അത് തുളയിടുന്നതാണ്. പക്ഷേ തുളയിടുന്നതോടെ ആ ജീവി ചത്തുപോകും. അതാണ് സത്യം. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. വണ്ടി അധികമായി നിർത്തിയിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. പിന്നെ വണ്ടിയുടെ കാറിൻ്റെ കൂടുതൽ വീഡിയോസ് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, പറയാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.